നമസ്കാരം. ഐതിഹ്യമാല കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് ഐതിഹ്യമാലയിലെ 10-ാമത്തെ കഥയാണ് പറയാൻ പോകുന്നത്. ശീർഷകം മുട്ടസ് നമ്പൂതിരി. വിഘടസരസ്വതിയുടെ നടനരംഗമായ നാവിനാൽ ഏറെ പേരുകേട്ട ഒരു നമ്പൂതിരിയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. അദ്ദേഹത്തിൻ്റെ ഇല്ലപ്പേര് മുട്ടസ് എന്നായിരുന്നു. ഇത് വൈക്കത്താണ് ഈ മുട്ടസ് ഇല്ല. അവർ സാമാന്യക്കാരൊന്നുമല്ല, നല്ല കീർത്തി കേട്ട ഇല്ലം തന്നെയാണ്. വൈക്കത്ത് അഷ്ടമിക്കാലത്ത് അവിടെ സദ്യയ്ക്ക് അടുപ്പിൽ തീ പകരാനുള്ള ആദ്യമായിട്ട് തീ പകരാനുള്ള അവകാശം ഈ മുട്ടസ് ഇല്ലക്കാർക്കായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫലിതങ്ങളും പല ഫലിതോക്തികളും മറ്റ് തമാശകളുമൊക്കെ വളരെ പ്രശസ്തമായിരുന്നു അക്കാലത്ത്. അത്രയധികം കാലമൊന്നും ആയിട്ടില്ല കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഐതിഹ്യമാല എഴുതുന്നതിന് ഒരു 70 കൊല്ലം മുമ്പ് വരെ ഇദ്ദേഹം ജീവിച്ചിരുന്നു എന്നാണ് ഗ്രന്ഥത്തിൽ കാണുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ വിഘടസരസ്വതിയുടെ അനുഗ്രഹം കിട്ടിയത് എങ്ങനെയെന്നുള്ളതിനെക്കുറിച്ചൊരു കഥയുണ്ട്. ഒരിക്കൽ മുട്ടസ് നമ്പൂതിരി, നമ്മുടെ കഥാനായകൻ, മൂകാംബിക ക്ഷേത്രത്തിൽ, കൊല്ലൂരെ മൂകാംബിക ക്ഷേത്രത്തിൽ ഭജന ഇരിക്കാൻ പോയി. 40 ദിവസത്തെ ഭജനത്തിനാണ് പോയത്. കയ്യിൽ ഇത്തിരി കുറുമ്പൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അവിടെ ചെന്നു, ബ്രാഹ്മണനാണല്ലോ, അതുകൊണ്ട് മണ്ഡപത്തിൽ കയറിയിരുന്ന് ദിവസം ജപിക്കാം. അപ്പോൾ ജപിക്കുമ്പോൾ ഇദ്ദേഹം ഈ ശാന്തിക്കാരുടെ എന്താ പറയുക, അവരുടെ പെരുമാറ്റം, അവരുടെ പ്രവൃത്തികൾ, അവരെന്തൊക്കെയാണ് ഈ ശ്രീകോവിലിനുള്ളിൽ ചെയ്യുന്നത്, ഇങ്ങനെ എല്ലാം ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടാണ് ഈ മണ്ഡപത്തിലുള്ള ഇരിപ്പ്. അങ്ങനെ ഇദ്ദേഹം പല കാര്യങ്ങളും മനസ്സിലാക്കി. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം മൂകാംബികയിലെ ദേവിയുടെ തിരുമധുരത്തെക്കുറിച്ചുള്ള ഒരു കാര്യമാണ്. ദേവിയുടെ തിരുമധുരത്തെക്കുറിച്ച് വളരെ പ്രശസ്തിയുണ്ട്. ആ പ്രസാദം ഭുജിക്കുന്നവർ അത്യന്തം ബുദ്ധിമാന്മാരും വിദ്വാന്മാരും ആയിത്തീരും, ഓർമ്മശക്തിയും ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസം ഇപ്പോഴും ഭക്തജനങ്ങൾക്കിടയിൽ നിലവിലുണ്ട്. ഇദ്ദേഹം മനസ്സിലാക്കിയതത് മാത്രമല്ല, മൂകാംബിക ക്ഷേത്രത്തിൽ പൂജിക്കുന്ന ഈ തിരുമധുരം ആ പരദേശികളായിട്ടുള്ള തിരുമേനിമാർ, അതായത് ശാന്തിക്കാർ, മലയാളികൾക്ക് കൊടുക്കുന്നില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് കഴിക്കുന്ന മലയാളികൾക്ക് പരദേശികളെക്കാൾ ഏറെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വൈഭവവും ഒക്കെ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് ആ ഒരു ചെറിയ അസൂയ കൊണ്ടാണ് ഈ പരദേശികളായ ശാന്തിക്കാർ ഇത് മലയാളികൾക്ക് കൊടുക്കാത്തത്. അത് ഇദ്ദേഹത്തിന് മനസ്സിലായി. പിന്നെ വേറൊരു കാര്യം ഇദ്ദേഹത്തിൻ്റെ നിരീക്ഷണത്തിൽ കണ്ടുപിടിച്ചത് എന്താണെന്ന് വെച്ചാൽ, നിത്യേന നട അടയ്ക്കുന്നതിന് മുമ്പ് ദേവിയുടെ മുമ്പിൽ തിരുമധുരത്തിനുള്ള കദളിപ്പഴം, മുന്തിരിങ്ങ, കൽക്കണ്ടം, നെയ്യ്, ശർക്കര ഇത്യാദി സാധനങ്ങൾ വെച്ചതിന് ശേഷമാണ് ശാന്തിക്കാർ നട അടച്ച് പോകുന്നത്. അതും ഇദ്ദേഹം മനസ്സിലാക്കി. അതെന്തിനാണ് അങ്ങനെ വെക്കണതെന്ന് വെച്ചാൽ, രാത്രി കാലങ്ങളിൽ നട അടച്ചതിന് ശേഷം ദേവന്മാർ വന്ന് മൂകാംബിക ദേവിയെ പൂജിക്കും എന്നാണ് വിശ്വാസം. ഈ ശാന്തിക്കാർ പിറ്റേ ദിവസം നട തുറക്കുമ്പോൾ നിർമാല്യത്തിൻ്റെ കൂട്ടത്തിൽ, നിർമാല്യം എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ പൂജയ്ക്ക് ഉപയോഗിച്ച വസ്തുക്കളാണ്, ആ കൂട്ടത്തിൽ പാരിജാത പുഷ്പങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് അത്രേ. പക്ഷേ ഇവർ ശാന്തിക്കാർ അകത്ത് കണ്ടത് പുറത്ത് പറയില്ല എന്നുള്ള പ്രതിജ്ഞയോടെയാണ് അവരെ ഈ ശാന്തിവൃത്തി ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇദ്ദേഹം എങ്ങനെയോ മനസ്സിലാക്കി. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു, എങ്ങനെയെങ്കിലും ആ തിരുമധുരം കുറച്ചൊന്ന് കഴിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ മണ്ഡപത്തിൽ ഇരുന്ന് ജപിക്കുക. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ശാന്തിക്കാരൻ വന്നു, കാലത്തെ വന്നു, നട തുറക്കാൻ എത്തിയതാണ്. നോക്കുമ്പോൾ മണ്ഡപത്തിൽ ഇദ്ദേഹം ഉണ്ട്, മുട്ടസ് നമ്പൂതിരി ഇരുന്ന് ജപിക്കുന്നുണ്ട്. ഈ ശാന്തിക്കാരൻ നട തുറന്നു, നട തുറന്ന് അകത്തേക്ക് കയറി, നിർമാല്യമൊക്കെ അവിടെ ഉണ്ട്.
അപ്പോൾ എന്നാൽ ഒരു കുറച്ച് വെള്ളം എടുത്തിട്ട് വന്നിട്ട് നിർമാല്യം മാറ്റാം എന്നുള്ള ചിന്തയോടെ അദ്ദേഹം മണിക്കിണറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്തിനധികം നമ്മുടെ മുട്ടസ് നമ്പൂരി ഒരു മർക്കടൻ്റെ സാമർത്ഥ്യത്തോടെ ചാടി ആ സോപാനപ്പടികൾ അങ്ങോട്ട് കയറി ശ്രീകോവിലിനകത്തേക്ക് കയറും. ഈ തിരുമധുരം അവിടെ ഉണ്ടായിരുന്നല്ലോ, തലേ ദിവസം ദേവന്മാർ പൂജിച്ച് വെച്ചിരിക്കുന്ന പ്രസാദം, അതങ്ങോട്ട് വാരിയെടുത്ത് വായിലേക്ക് അങ്ങോട്ട് ഇട്ടു. ഇത് കണ്ടു ശാന്തിക്കാരൻ. അദ്ദേഹം ഓടി വരുമ്പോഴേക്കും മുട്ടസ് നമ്പൂരി ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് ചാടി സോപാനപ്പടികൾ ഇറങ്ങി അങ്ങോട്ട് എത്തി. അപ്പോഴേക്കും ശാന്തിക്കാരൻ വന്ന് കഴുത്തുമ്പോൾ കയറി പിടിച്ചു. ഇത് ഇറങ്ങി പോകാൻ പാടില്ലല്ലോ, പിടിച്ചു. അവർ തമ്മിൽ പിടിവലിയായി. ആ പിടിവലിക്കുള്ള ഈ വായിലാക്കിയ തിരുമധുരം മുട്ടസ് നമ്പൂരി വയറ്റിലും ആക്കി. സാമർത്ഥ്യണ്ടേ. അപ്പോഴേക്കും കുറേ പേര് അവിടുന്ന് ഇവിടുന്നൊക്കെ ഓടി വന്നു. എന്താ എന്താന്ന് ചോദിച്ചപ്പോൾ ശാന്തിക്കാരൻ പറഞ്ഞു, ഇത് അങ്ങനെയൊക്കെ ഉണ്ടായി പറഞ്ഞു. അയ്യോ ചതിച്ചോ ഭഗവതി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഈ മുട്ടസ് നമ്പൂരിയെ പ്രഹരിക്കാൻ തുടങ്ങി. ഈ തിരുമധുരം പുറത്തേക്ക് ഛർദ്ദിപ്പിച്ച് കളയാനാണേ. അപ്പോൾ ദൈവാനുഗ്രഹത്താൽ മുട്ടസ് നമ്പൂരിക്കൊരു വിദ്യ തോന്നി. അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ശ്വാസമൊക്കെ അങ്ങോട്ട് അടക്കി കയ്യും കാലുമൊക്കെ ഇങ്ങനെ വിറങ്ങലിച്ച മാതിരി ഇങ്ങനെ പിടിച്ച് അനങ്ങാതെ ഇങ്ങനെ കണ്ണും വീഴ്ച കിടന്നു. അങ്ങനെ കിടന്നപ്പോൾ ശാന്തിക്കാരൻ ബാക്കിയുള്ളവരും പേടിച്ചു പോയി. അവർ വിചാരിച്ചു കാറ്റുപോയി, ആളുടെ കഥ കഴിഞ്ഞു, പുലിവാലാവുമല്ലോ എന്ന് വെച്ചിട്ട് വേഗം അദ്ദേഹത്തിൻ്റെ ശരീരം എന്ന് തന്നെ പറയാം, അനക്കമറ്റ ശരീരം എടുത്തുകൊണ്ട് അമ്പലത്തിന് പുറത്ത് ഒരു കുറ്റിക്കാട്ടിൽ കൊണ്ടിട്ടു. എന്നിട്ട് അവർ വേഗം അമ്പലത്തിനകത്തേക്ക് മടങ്ങിപ്പോയി. അവരങ്ങോട്ട് പോയി എന്ന് ഉറപ്പായപ്പോൾ മുട്ടസ് നമ്പൂരിന്ന് ശ്വാസം നേരെ വിട്ടു. ആവൂ, ഇത്ര നേരം ശ്വാസം അടക്കി പിടിച്ചിട്ട് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ മേല് മുഴുവൻ വേദന ഇടിയോണ്ടിരിക്കുകയല്ലേ, എങ്ങനെയെങ്കിലുമൊക്കെ ഇഴഞ്ഞ് വലിഞ്ഞ് അവിടുന്ന് എണീറ്റ് ഒരു വിധത്തിൽ നാട്ടിലെത്തി. ഇല്ലത്തെത്തി കഷായവും എന്താ പറയുക പിഴിച്ചിലും കിഴിയും ഒക്കെ ആയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആരോഗ്യം വീണ്ടും കിട്ടി. ആ തിരുമധുരം സേവിച്ചതിൻ്റെ ഒരു ഗുണം അദ്ദേഹത്തിന് ഉണ്ടായി. അതായത് അറിവുണ്ട്, പാണ്ഡിത്യമുണ്ട്, വൈഭവമുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ വികടത്തരവുമുണ്ട്. അതായത് മോഷ്ടിച്ചല്ലേ കഴിച്ചത്, അതുകൊണ്ട് തന്നെ. എങ്കിലും അദ്ദേഹം പ്രശസ്തനായി തീർന്നു. ഇനി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം കാട്ടിക്കൂട്ടിയ കുറേ വികൃതിത്തരങ്ങളാണ് ഐതിഹ്യമാലയിൽ വിവരിക്കുന്നത്. അതൊന്നൊന്നായിട്ട് പറയാം. മുട്ടസ് നമ്പൂരി അങ്ങനെ ഇല്ലത്ത് കുത്തിയിരിക്കുകയൊന്നുമില്ല, സദാസഞ്ചാരമാണ്. വൈക്കത്തും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും കുറുമ്പ് ഒപ്പിക്കാൻ പറ്റുമെന്നുള്ള നോട്ടാണ്, എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കൽ പോകുമ്പോൾ ഒരു ദിക്കിൽ ഒരു ശാസ്ത്രികളെ കുറേ കുട്ടികളെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, കാവ്യമൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലത്ത് ചെന്നിട്ട് കുറച്ച് ദൂരെ മാറി ഇങ്ങനെ കുന്തിച്ചിരുന്നു, എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാവ്യമാണ് ശാസ്ത്രികൾ പഠിപ്പിക്കുന്നതെന്ന് മനസ്സിലായി. കുറച്ച് കഴിയുമ്പോൾ ശാസ്ത്രികൾ കുട്ടികൾക്ക് ചില പാഠങ്ങൾ കൊടുത്തിട്ട് ഇത് ചൊല്ലിപ്പഠിച്ചോളൂ, അത് മനഃപ്പാഠമാവണം എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്നിട്ട് കുളത്തിലേക്ക് പോയി. ആ തക്കം നോക്കിയിട്ട് മുട്ടസ് നമ്പൂരി ആ ക്ലാസ്സിലേക്ക് അങ്ങോട്ട് കയറിയിരുന്നു. എന്നിട്ട് കുട്ടികളോട് ചോദിച്ചു, എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ എന്ന് പറഞ്ഞു. പാവം കുട്ടികൾ, നിഷ്കളങ്കരായ കുട്ടികളാണ്, അവരോരോ സംശയം ചോദിച്ചു. ആ സംശയത്തിനൊക്കെ അബദ്ധമായിട്ട് ഓരോ അർത്ഥവും പറഞ്ഞു കൊടുത്തു. അത് വിശ്വസിച്ച് ഈ കുട്ടികൾ മുട്ടസ് നമ്പൂരി പറഞ്ഞു കൊടുത്ത അബദ്ധങ്ങളൊക്കെ മനഃപ്പാഠമാക്കാൻ തുടങ്ങി. അങ്ങനെ അവർ ഈ അബദ്ധപ്പാഠം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശാസ്ത്രികൾ മടങ്ങി വരുന്നത്. അദ്ദേഹം അന്താളിച്ചു പോയി. താൻ പഠിപ്പിച്ചത് എന്തോ, ഈ കുട്ടികൾ ചൊല്ലി പഠിക്കണത് എന്തോ, ഇതെന്താ എങ്ങനെയെന്ന് വിചാരിച്ചു. എന്താ കുട്ടികളെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഇതാ അദ്ദേഹം പറഞ്ഞു തന്നാണ് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ശാസ്ത്രികൾക്ക് ഇത്തിരി മുഷ്ചിലായി. എൻ്റെ ക്ലാസ്സിൽ വന്ന് വേറൊരാൾ പഠിപ്പിക്കണ എന്തിനാന്ന് അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും തോന്നി. അപ്പോൾ ശാസ്ത്രികൾ ഇത്തിരി മുഷ്ചിലോടെ മുട്ടസ് നമ്പൂരിയോട് സംസാരിച്ചു. എൻ്റെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ അങ്ങ് ആരാണെന്ന് ചോദിച്ചു. ഉടനെ മുട്ടസ് നമ്പൂരി പറഞ്ഞു, പാണ്ഡിത്യമുള്ള ആർക്കും പഠിപ്പിക്കാം എന്ന് പറഞ്ഞു. ചുരുക്കത്തിൽ അവർ തമ്മിൽ ഒരു വാക്ക് തർക്കമൊക്കെയായി. അങ്ങനെ വാക്ക് തർക്കമായപ്പോൾ മുട്ടസ് നമ്പൂരി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു കാര്യം ചോദിക്കും, അതിന് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ എന്നേക്കാൾ പാണ്ഡിത്യം അങ്ങേക്കാണെന്ന് ഞാൻ സമ്മതിക്കാമെന്ന് പറഞ്ഞപ്പോൾ ശാസ്ത്രികളും സമ്മതിച്ചു. അപ്പോൾ മുട്ടസ് നമ്പൂരി ചോദിച്ചു, ആട്ടെ
താങ്കൾ അമരേശം പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ശാസ്ത്രികൾ പറഞ്ഞു, ഉണ്ട്, അതിനെന്താണ് ചോദിച്ചു. അപ്പോൾ ആ അമരേശത്തിൽ നിന്ന് ഞാനൊരു ചോദ്യം ചോദിക്കാം എന്ന് പറഞ്ഞു. അമരേശത്തിൽ ഇന്ദിരാ ലോകമാത എന്നും ഭാർഗവി ലോകജനനിയും എന്നും പ്രയോഗിച്ച് കാണുന്നു, എന്തിനാണ് ഈ രണ്ടും കൂടി പ്രയോഗിച്ചിരിക്കണേ, ഒന്നായാലും പോരെ എന്ന് ചോദിച്ചു. അപ്പോൾ ശാസ്ത്രികളും പറഞ്ഞു, ശരിയാണല്ലോ, ഒന്നായാലും മതിയല്ലോ, രണ്ടിനും അർത്ഥം ഒന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഒട്ടുസമ്പൂരി പറയാം, അതങ്ങനെയല്ല, ഇന്ദിരാ ലോകമാത ഭാർഗവി ലോകജനനി, അതായത് ഇന്ദിര എന്ന് മഹാലക്ഷ്മി ഇഹലോകത്തിൻ്റെ മാത്രമല്ല പരലോകത്തിലെ മാതാവാണ്, ഭാർഗവി ഈ ലോകത്തിലെ മാതാവാണ്. അതുകൊണ്ടാണ് ഇന്ദിരാ ലോകമാത എന്നും ഭാർഗവി ലോകജനനി എന്നും രണ്ടായിട്ട് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ മണ്ടച്ചാരേ എന്ന് ചോദിച്ചുകൊണ്ട് ഇറങ്ങി അങ്ങോട്ട് പോയി. ഈ പാവം ശാസ്ത്രികൾ എന്താ പറയുക, ഉത്തരം മുട്ടി ഇങ്ങനെ കണ്ണും മിഴിച്ച് അവിടെ ഇരുന്നു. തൻ്റെ യാത്രകൾക്കിടയിൽ ഒരു ദിവസം മുട്ടസ്സു നമ്പൂതിരി അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ചെന്നെത്തി. സന്ധ്യ കഴിഞ്ഞു, നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ വാവായിരുന്നു, വാവായതുകൊണ്ട് അമ്പലത്തിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സാധാരണഗതിയിൽ ബ്രാഹ്മണർ ചെന്നാൽ ഭക്ഷണം കൊടുക്കും ഏത് അമ്പലത്തിലും, അന്നങ്ങനെയാണ്. ഇന്നും ചില അമ്പലങ്ങളിൽ ഈ പതിവ് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം മനസ്സിലാക്കി വാവായതുകൊണ്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല അമ്പലത്തിൽ, ഒന്നും തരാവില്ല, വിശപ്പടക്കാൻ ഒരു മാർഗവുമില്ല എന്ന് തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്പലത്തിലെ അത്താഴപൂജയും നേദ്യമൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ശാന്തിക്കാരൻ ഒരു വലിയ ഉരുളി നിറച്ച് അപ്പവും കൊണ്ട് തിടപ്പള്ളിയിലേക്ക് പോകണമുണ്ട്. ഒരു പിന്നാലെ ചെന്നു, മുട്ടസ്വം നമ്പൂരി പിന്നാലെ ചെന്നിട്ട് അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്നു. എന്നിട്ട് ഉരുളിയിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, അതേ ഈ അപ്പം ഒരാൾക്ക് എത്ര എണ്ണം കഴിക്കാൻ പറ്റും എന്ന് ചോദിച്ചു. അപ്പോൾ ശാന്തിക്കാരൻ നിഷ്കളങ്കനായിട്ട് പറഞ്ഞു, കൂടി വന്നാൽ ഒരു 8-ഓ 10-ഓ അപ്പം ഒരാൾക്ക് തിന്നാൻ സാധിക്കുകയായിരിക്കും എന്ന് പറഞ്ഞു. ഏയ്, അപ്പം മുട്ടസമ്പൂരി പറയേ, അപ്പം ഞാനാച്ചാ ഒരു 100 അപ്പത്തിന് മീതെ തിന്നും എന്ന് പറഞ്ഞു. അപ്പോൾ ശാന്തിക്കാരൻ ചിരിച്ചു, എന്താ ഈ പറയണേ, ഏത് വയറൻ ഏത് പെരുവയറിനായാലും ഒരു 15-20 അപ്പത്തിൽ കൂടുതൽ കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് സമ്മതിക്കില്ല മുട്ടസ്വം നമ്പൂരി, അല്ല, ഒരു 100 അപ്പമൊക്കെ കഴിക്കാൻ കഴിവുള്ള ഒരുപാട് പേരുണ്ട്, എനിക്ക് തന്നെ പറ്റുമല്ലോ എന്ന് പറഞ്ഞു. അവർ തമ്മിൽ വാക്ക് തർക്കമായി. ഒടുവിൽ പറഞ്ഞു, നമുക്കൊരു വാത് വയ്ക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ശാന്തിക്കാരൻ, ശരി വാത് വയ്ക്കാം, എന്താണ് ചോദിച്ചു. അപ്പോൾ മുട്ടസ്വം നമ്പൂരി പറഞ്ഞു, ഞാനൊരു 100 അപ്പം കഴിക്കാം, അങ്ങനെ ഞാൻ കഴിച്ചാൽ എനിക്ക് താങ്കൾ 5 രൂപ തരണം. ഇനി അഥവാ എനിക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ താങ്കൾക്ക് 5 രൂപ തന്നേക്കാം എന്ന് പറഞ്ഞു. ശാന്തിക്കാരന് സന്തോഷമായി. എന്താ വെച്ചാൽ ഒരു മനുഷ്യന് 100 അപ്പം കഴിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അങ്ങൊരു വിചാരിച്ചു, 5 രൂപ കിട്ടുകയാണെങ്കിൽ എന്തിനാ കളയണേ എന്ന് വിചാരിച്ചു. ഉരുളി അങ്ങോട്ട് വെച്ചു കൊടുത്തു. മുട്ടസ്വം നമ്പൂരി അവിടെ ഇരുന്ന് നല്ല രുചിയായിട്ട് 1, 2 എന്ന് പറഞ്ഞിങ്ങനെ അപ്പം തിന്നാൻ തുടങ്ങി. അങ്ങനെ ഒരു 7-8 അപ്പം ആയപ്പോഴേക്കും വിശപ്പാറി, വയറും ഒരുവിധം നിറഞ്ഞു. എന്നാലും കുത്തിക്കയറ്റി 1-2 എണ്ണവും കൂടെ അങ്ങോട്ട് കഴിച്ചു. അങ്ങനെ 10 അപ്പം കഴിച്ചു. എന്നിട്ട് മുഖം ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ശാന്തിക്കാരൻ പറഞ്ഞത് ശരിയാട്ടോ, ഒരാൾക്കേ 10 എണ്ണത്തിൽ കൂടുതൽ കഴിക്കാൻ പറ്റില്ല. എൻ്റെ വയറിനെ കുറിച്ച് എന്നേക്കാൾ നല്ല നിശ്ചയം നിങ്ങൾക്ക് തന്നെയാണ്. ഞാൻ തോറ്റു, പന്തയത്തിൽ ഞാൻ തോറ്റു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ശാന്തിക്കാരൻ പറഞ്ഞു, എൻ്റെ 5 രൂപ തന്നോളൂ പറഞ്ഞു. അപ്പം പറ മട്ടുമാറി മുട്ടസിൻ്റെ. അത് ശരി, ദേവസ്വത്തിൽ നിന്ന്, ദേവസ്വം മഹാരാജാവിൻ്റെ വകയാണല്ലോ, ദേവസ്വത്തിൽ നിന്ന് അപ്പം ഉണ്ടാക്കുന്നത് ബ്രാഹ്മണർക്കും വഴിപോക്കർക്കും കൊടുക്കാനാണ് അപ്പമൊക്കെ ഉള്ളത്, ഇവിടെ അമ്പലത്തിൽ ഉണ്ടാക്കണ അപ്പം അങ്ങനെ കൊടുക്കണം എന്നാണ് ചട്ടം, അതൊക്കെ എനിക്കും അറിയാം. അത് കൊടുക്കാതെ നിങ്ങളെല്ലാവരും കൂടെ വീതിച്ചെടുക്കാമല്ലേ അപ്പം. ഞാനിത് അവിടെ പറഞ്ഞേക്കാം, ഞാൻ ചെന്നേ മഹാരാജാവിൻ്റെ അവിടെ ചെന്ന കാര്യക്കാരോട് ഈ വിവരം പറഞ്ഞേക്കാം, അപ്പം അറിയും വിവരം എന്ന് പറഞ്ഞു. അപ്പോൾ ശാന്തിക്കാരനൊന്ന് പേടിച്ചു പോയി.
എന്തായാലും 5 രൂപ നമ്മൾ വാത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 5 രൂപ ഇങ്ങോട്ട് തന്നിട്ട് തടി ഊരാൻ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. ശാന്തിക്കാരൻ വല്ലാണ്ട് പരിഭ്രമിച്ചു. അദ്ദേഹം പറഞ്ഞു, തൽക്കാലം എൻ്റെ അടുത്ത് പണമൊന്നുമില്ല, മാപ്പാക്കി ഇവിടെ നിന്നൊന്ന് പോയാൽ മതി എന്ന് മാത്രം പറഞ്ഞു. ആ എന്നാൽ അങ്ങനെ മര്യാദയ്ക്ക് പറയാ എന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ട് അവിടുന്ന് ഇറങ്ങിപ്പോയി മുട്ടസ് നമ്പൂതിരി. മറ്റൊരിക്കൽ വേറൊരമ്പലത്തിൽ കയറി ചെന്നു അദ്ദേഹം. ആ അമ്പലത്തിലാണെങ്കിൽ സർവ്വ അധികാരവും കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു ഭാര്യരാണ്. കാരണം ആ പ്രദേശത്തെ ഏറ്റവും വലിയ ധനികൻ ആ ഭാര്യരായിരുന്നു. അഹങ്കാരമാണെങ്കിൽ അങ്ങേറ്റത്തെ അഹങ്കാരമാണ്. ഈ അമ്പലത്തിൽ എന്ത് പ്രസാദം ഉണ്ടാക്കിയാലും അദ്ദേഹത്തിനാണ് അതിൻ്റെ അവകാശം. നിത്യമുള്ള ഊണിന്, ഉച്ചത്തെ ഊണിന് അവിടെ പാൽപായസം പതിവുണ്ട്. അത് ദേവസ്വത്തിൻ്റെ വകയാണ്, അല്ലാതെ ഭാര്യയുടെ വകയൊന്നുമല്ല. ദേവസ്വത്തിൻ്റെ വക എന്ന് പറഞ്ഞാൽ സർക്കാർ വക തന്നെ, രാജാവിൻ്റെ വക. ആ പായസം വാസ്തവത്തിൽ അവിടെ നമസ്കാരം നടക്കുമ്പോൾ ബ്രാഹ്മണർക്ക് വിളമ്പണം എന്നാണ് നിയമം. പക്ഷേ ഭാര്യരെന്ത് ചെയ്യുന്നു വെച്ചാൽ, ബാക്കി വിഭവങ്ങളൊക്കെ നമ്പൂരിയാർക്ക് വിളമ്പി കൊടുക്കാൻ പറ്റും, പായസം മാത്രം കൊടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് ചട്ടം കെട്ടിയിട്ടുണ്ട് ശാന്തിക്കാരനോട്. എന്താണെന്ന് വെച്ചാൽ പായസം ഭാര്യർക്കും ഭാര്യയുടെ കുടുംബത്തിലുള്ളവർക്കും ഉള്ളതാണ്, അതങ്ങനെ മാറ്റി വെച്ചേക്കണം എന്നുള്ള ഒരു അലിഖിത നിയമം ഈ ഭാര്യർ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ മനസ്സിലായിക്കൊണ്ടാണ് മുട്ടസ് നമ്പൂരിയുടെ പോക്ക്. അപ്പോൾ മുട്ടസ് നമ്പൂരി അവിടെ എത്തിയ സമയം പന്തീരടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ തിടപ്പള്ളിയിൽ ഭക്ഷണമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഏതമ്പലത്തിൽ ചെന്നാലും നമ്പൂരിയാർക്ക് സദ്യ ഉണ്ട് താനും. അപ്പോൾ ഇദ്ദേഹം വേഗം കുളക്കടവിലേക്ക് ചെന്നപ്പോൾ അവിടെ ഭാര്യർ കൗപീനം മാത്രം ഉടുത്ത് കുളിക്കുകയാണ്. കുളിക്കാൻ തയ്യാറാവണം. അടുത്ത എണ്ണയുണ്ട്, ഇഞ്ചുണ്ട്, താളിയുണ്ട്. ആ കുളിക്കുകയാണോ എന്ന് ചോദിച്ചു മുട്ടസ് നമ്പൂരി. അത് കേട്ടപ്പോൾ ഭാര്യരൊന്ന് തുറിച്ച് നോക്കി. കണ്ടൂടേ എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. വേഗം പടവുകൾ ഇറങ്ങി ചെന്നിട്ട് അതേ പാത്രത്തിൽ നിന്ന് എണ്ണയെടുത്ത് മേല് തേച്ച് ഇഞ്ചയും താളിയൊക്കെ എടുത്തൊരു കാക്കക്കുളി കുളിച്ചിട്ട് വേഗം കടവ് കയറി ഇങ്ങോട്ട് വന്നു. എന്നിട്ട് നേരെ തിളപ്പള്ളിയിലേക്ക് പോയിട്ട് ശാന്തിക്കാരനോട് ഭക്ഷണം വിളമ്പാൻ പറഞ്ഞു. ശാന്തിക്കാരൻ ഇലയിട്ട് മുട്ടസ് നമ്പൂരിക്ക് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തു. കഴിയാറായപ്പോൾ മുട്ടസ് നമ്പൂരി ചോദിച്ചാൽ പാൽപ്പായസം എടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ശാന്തിക്കാരൻ ഒന്ന് അമാന്തിച്ചു. ഭാര്യരോട് ചോദിച്ചിട്ട് വേണം പാൽപ്പായസം തരാൻ എന്ന് പറഞ്ഞു. ഭാര്യര് പറഞ്ഞിട്ട് തന്നെയാണ് ധൈര്യമായിട്ട് വിളമ്പിക്കോളൂ, പേടിക്കണ്ട എന്ന് പറഞ്ഞു. അത് വിശ്വസിച്ച് ശാന്തിക്കാരൻ പായസം വിളമ്പി കൊടുത്തു. നല്ലോണം കഴിച്ചു. അശേഷം ബാക്കി വയ്ക്കാതെ പായസം മുഴുവൻ കഴിച്ചു. എന്നിട്ട് എണീറ്റു ചെന്ന് കൈ കഴുകി വെരിക്കൽ പുരയിൽ പോയിട്ട് കിടന്നു ഉറങ്ങാൻ വേണ്ടിയിട്ടേ. അപ്പോഴാണ് വിസ്തരിച്ചുള്ള കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഭാര്യരുടെ വരവ്. ഭാര്യർ വന്ന് ഊണ് കഴിക്കായിരുന്നു. ഭാര്യർക്ക് വിളമ്പാൻ ശാന്തിക്കാരനല്ല കേട്ടോ, അത് ഒരു വാരസ്യാരാണ്. അവർ വന്ന് ഭാര്യർക്ക് ചോറൊക്കെ വിളമ്പാൻ തുടങ്ങി. വിളമ്പി പാൽപ്പായസം എവിടെ എന്ന് ചോദിച്ചപ്പോൾ പാൽപ്പായസം അമ്മാവൻ പറഞ്ഞു എന്നിട്ട് ശാന്തിക്കാരൻ ആ വഴിപോക്കൻ നമ്പൂതിരിക്ക് കൊടുത്തൂലോ എന്ന് പറഞ്ഞു. ഹേയ് ഞാൻ പറയേ, അങ്ങനെയാണ് ആ വഴിപോക്കൻ നമ്പൂതിരി പറഞ്ഞതെന്ന് പറഞ്ഞു. ഭാര്യർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ഊണ് പാതിയായിട്ടുള്ളൂ. ആ എച്ചിക്കൈയോടുകൂടി എണീറ്റ് വിളിക്കൽ പുരയിൽ ചെന്നു. എന്നിട്ട് വിളിച്ചു, ഹേയ് പായസം തരാൻ ഞാൻ പറഞ്ഞു എന്ന് ശാന്തിക്കാരനോട് പറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പം മുട്ടസ് നമ്പൂരി, കൊശവാ നീ എവിടുത്തെ ഭാര്യര്, നിനക്കുണ്ടോ അഷ്ടാംഗഹൃദയജ്ഞാനം? ഞാൻ പറഞ്ഞത് മോനിപ്പള്ളി ശംഖുവാര്യരെ കുറിച്ചാണ്. അഷ്ടാംഗഹൃദയം അരച്ച് കലക്കി കുടിച്ച ആളാണ് മോനിപ്പള്ളി ശംഖുവാര്യർ. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് തേച്ചു കുളിച്ചു കഴിഞ്ഞാൽ പാൽപ്പായസം ഉണ്ണണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ പാൽപ്പായസം കുടിച്ചത്. അല്ലാണ്ട് നിന്നെയൊക്കെ ആര് വക വയ്ക്കണോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഭാര്യര് ആകെ അന്തമിട്ട് പോയി. ഇങ്ങനെ ഒരാളും അദ്ദേഹത്തെ മുമ്പ് ആട്ടിയിട്ടോ ചീത്ത പറഞ്ഞിട്ടോ ഇല്ല. ഇത് നാലാളറിയണ്ടോ ആരെങ്കിലും കേട്ടോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയപ്പോൾ ആരും കേട്ടിട്ടില്ല. ഭാഗ്യം ഇള്ള മാനം കളയണ്ട വെച്ചിട്ട് ഭാര്യരും മിണ്ടാതെ പോയിട്ട് ഊണ് പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നീടൊരിക്കൽ ഇതേ അമ്പലത്തിൽ ഉത്സവകാലമാണ്. ഉത്സവം എന്ന് പറഞ്ഞാൽ 8 ദിവസത്തെ ഉത്സവമാണ്. അവിടേക്ക് ചെന്നു. അവിടേക്ക് ചെന്നപ്പോൾ അവിടെ കൂത്ത് പറയണ നമ്പ്യാരായിട്ട് എന്തോ ഒന്നും രണ്ടും പറഞ്ഞ് ഉടക്കി. ആ എന്നാൽ പിന്നെ ഇയാളെ ഒരു പാഠം പഠിപ്പിക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട്
പുറത്ത് തഹസിൽദാർ നിൽക്കുന്നുണ്ട് ദേവസ്വം ഓഫീസിൽ. തഹസിൽദാർ നമ്പൂതിരിയൊന്നും അല്ല, ഉന്നത കുലജാതനും അല്ലാത്ത കാരണം അദ്ദേഹം കുറച്ച് അകന്ന് മാറിയേ നിൽക്കുള്ളൂ. ഒരു സാധു മനുഷ്യനായിരുന്നു. ഈ മുട്ടസ് നമ്പൂതിരി തഹസിൽദാരുടെ അടുത്ത് പോയിട്ട് പറയാണ്, അതേ ഇവിടെ കാലാകാലങ്ങളായിട്ട് ഈ അമ്പലത്തിൽ ഒരു ആചാരമുണ്ട്. അതായത് കൂത്ത് പറയണ നമ്പ്യാർ ഇവിടെ ശിവേലി നടക്കുമ്പോൾ ഈ മിഴാവ് ഇങ്ങനെ തലയിൽ ചുമന്നുകൊണ്ട് അകമ്പടി സേവിക്കണം. അത് കാലാകാലമായിട്ടുള്ള ആചാരമാണ്. അത് നടത്തിയില്ല ആഴ്ച അങ്ങക്കൊരു മോശമാണത് കേട്ടോ പറഞ്ഞിങ്ങനെ ഒരു ചെറിയ ഏഷണി അങ്ങോട്ട് കൂട്ടി. പാവം തഹസിൽദാർക്കുണ്ടോ ആചാരമൊക്കെ അറിയണു. അദ്ദേഹം നമ്പ്യാരെ വിളിച്ച് കാര്യം പറഞ്ഞു. നമ്പ്യാരൊന്ന് അന്താളിച്ചു. മിഴാവും ചോന്ന് ഈ ശിവേലിയുടെ കൂടെ ഇങ്ങനെ അമ്പലത്തിന് ചുറ്റും നടക്കുക. അത് ശിവേലിയാണെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിന്ന് നിന്ന് അല്ലേ പറഞ്ഞു, ചുരുങ്ങിയത് ഒരു മണിക്കൂറാവും. ഈശ്വര ഞാൻ എന്താ ചെയ്യുക എന്ന് വിചാരിച്ചു. ഗത്യന്തരം ഇല്ലാണ്ട് നമ്പ്യാർ ഈ വലിയ പറ പോലത്തെ മിഴാവ് ഇങ്ങനെ തലയിൽ ചുമന്നുകൊണ്ട് ആ ശിവേലിയുടെ ഒപ്പം അകമ്പടി സേവിച്ചു. ഏകദേശം ഒന്നൊന്നേകാൽ മണിക്കൂറോളം അതും ചുമന്ന് ശിവേലിയുടെ ഒപ്പം നടന്ന് തിരിച്ച് നടയിലെത്തിയപ്പോഴേക്കും ആൾ അവശ നിലയിലായി കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ മുട്ടസ് നമ്പൂരിയുടെ ഏഷണി കൊണ്ടുണ്ടായ കാര്യമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. വേഗം നമ്പ്യാർ മുട്ടസ് നമ്പൂരിയുടെ അടുത്ത് പോയിട്ട് മുട്ട് മടക്കി. അയ്യോ നീ കഷ്ടപ്പെടുത്തരുതേ എന്ന് പറഞ്ഞു. അപ്പോൾ മുട്ടസ് നമ്പൂരി തന്നെ തഹസിൽദാരുടെ അടുത്ത് പോയിട്ട് ഇതിനൊരു പോംവഴി ഉണ്ടാക്കുകയും അങ്ങനെ നമ്പ്യാർ രക്ഷപ്പെടുകയും ചെയ്തു. ഇങ്ങനൊരു കഥ. മുട്ടസ് നമ്പൂരിയെക്കുറിച്ച് ധാരാളം കഥകളുണ്ട്. ഇന്നത്തെ കഥാഭാഗം ഇവിടെ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം. ഐതിഹ്യമാല കഥകൾ തിങ്കൾ മുതൽ വെള്ളി വരെ മലയാളം ഡെയിലി ന്യൂസ് എന്ന യൂട്യൂബ് ചാനലിൽ ഐതിഹ്യമാല കഥകൾ കൂടാതെ മലയാളത്തിലെ പ്രശസ്തരായ എഴുത്തുകാരുടെ കഥകൾ ഉൾപ്പെടുത്തിയ വായനാലോകം, ഭാഗവതത്തിലെ സമ്പൂർണ്ണ കഥകൾ, മോട്ടിവേഷണൽ കഥകളുമായി ശുഭദിനവും ശുഭരാത്രിയും പ്രതിദിന വാർത്തകൾ എന്നിവ സ്ഥിരമായി ലഭിക്കാൻ മലയാളം ഡെയിലി ന്യൂസ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കൺ അമർത്തുക. ഡെയിലി ന്യൂസ്, വിരൽ തുമ്പിൽ വിരിയുന്ന വിസ്മയം.